ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എല്ലാ ചങ്ങന്മാർക്കും എനിക്ക് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ എനിക്ക് ഓൺലൈൻ ഷോപ്പിങ്ങിലെ ഒരു അടിപൊളി പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുന്ന ഒരു കാര്യം തന്നെ. നല്ല ബ്രാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ല, 3 പ്രോഡക്റ്റ് ആയിട്ടുള്ള കോംബോ ഓഫറാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോണും ക്ലിക്ക് ചെയ്യാം. അതേപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. അപ്പോഴേ നമുക്ക് വീഡിയോ പ്രൊമോട്ട് ആവുള്ളൂ. നല്ല നല്ല കമന്റും ചെയ്യട്ടോ. ആയിക്കോട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. 3 പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഒറ്റ വിലക്ക് കിട്ടും. ഒരു കോംബോ ഓഫർ ആണ്. അപ്പൊ ഇത് വന്നിട്ട് JBL ബ്ലൂടൂത്ത് സ്പീക്കർ ആണ്. നല്ല സൗണ്ട് ഒക്കെ ഉണ്ട്. ഇത് ബോട്ടിന്റെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ആണ്. ഇത് സാധാരണ വയറുള്ള ഹെഡ്സെറ്റ്. അപ്പൊ ഇത് 3 കോംബോ ഓഫർ ആയിട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നല്ല വില കുറവില് നമ്മളെ ഇതിൽ ഓൺലൈൻ ഷോപ്പിംഗിൽ കിട്ടും. അപ്പൊ ആർക്കൊക്കെ വേണ്ടിച്ചാല് അറിയിക്കുക. നമ്മളെ നമ്പർ, അതുപോലെ ലിങ്ക്, ഗ്രൂപ്പ് ലിങ്ക്, വാട്സപ്പ് നമ്പർ ഒക്കെ താഴെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എത്തുന്ന സാധനം വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം, ഈ 3 പ്രോഡക്റ്റും. പിന്നെ അൺബോക്സിങ്ങിന്റെ വിശേഷങ്ങളാണ്. നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകട്ടോ. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും വരുന്ന പോലെ നമ്മൾ തന്നെ സാധനം വാങ്ങുമ്പോൾ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പാർസലൊക്കെ ആയിട്ടാണ് വരിക. പിന്നെ ഈ പ്രോഡക്റ്റുകൾ വന്നിട്ട് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആദ്യം പേ ചെയ്തിട്ടാണ് നമുക്ക് സാധനം ഓർഡർ ചെയ്യാൻ പറ്റുക. എന്തായാലും സേഫാണ് കേട്ടോ. ഇത് എല്ലാ വിധത്തിലും സേഫാണ്. അപ്പോൾ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാകും, ഇതിൽ ബോക്സൊക്കെ ആദ്യം കാണിച്ചിട്ട് പിന്നെ എങ്ങനെ അൺബോക്സിങ് ചെയ്യണമെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ അൺബോക്സിങ് ചെയ്തിട്ട് ആണ് ഇൻട്രോ എടുത്തത്, അതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബോക്സൊക്കെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാക്കയാണ് അൺബോക്സിങ് ചെയ്യൽ, എല്ലാവർക്കും അറിയാമല്ലോ. കാക്ക ആദ്യം തുറന്നപ്പോൾ തന്നെ നമ്മൾ 2 പാർസലായിട്ടാണ് കണ്ടത്. ഒന്ന് നെക്ക് ബാൻഡും ഹെഡ്സെറ്റ് തനിക്കും, അതുപോലെ ബ്ലൂടൂത്ത് സ്പീക്കർ തനിക്കുമാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കവറിങ്ങൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തുറക്കുന്നത് നെക്ക് ബാൻഡാണ്. നെക്ക് ബാൻഡ് ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും നമ്മളെ അൺബോക്സിങ്ങിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും സാധനം എത്ര സേഫായിട്ടാണ് നമ്മളെ കയ്യിൽ എത്തുക എന്നുള്ളത്. അതുപോലെ നല്ല ബ്രാൻഡിങ് ആയിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റുമാണ്. ഒറ്റ വിലക്ക് കിട്ടുന്നതാണ് കേട്ടോ. നെക്ക് ബാൻഡ് വന്നിട്ട് നമ്മൾ പറഞ്ഞ പോലെ ബോട്ടിൻ്റെ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. എല്ലാ ഡീറ്റെയിൽസും ആദ്യമേ തന്നെ ഇട്ടിക്കണം. ഇത് എല്ലാവിധ ടാബിലും മൊബൈലും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ആദ്യമേ തന്നെ എഴുതിയിട്ടുണ്ട് 8 to 10 hours വരെ നമുക്കിത് ഉപയോഗിക്കാമെന്ന്. ഹെഡ്സെറ്റ് വന്നിട്ട് റിയൽമി ബഡ്സ് 2 എന്നൊരു പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർക്ക് പോകുന്നതിന് മുന്നേ നെക്ക് ബാൻഡും ഹെഡ്സെറ്റും പുറത്തെടുക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ് ഒന്ന് പുറത്തെടുക്കുകയാണ്. ആണ് കാക്ക ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കൂട് കിട്ടി. അതിൻ്റെ ഉള്ളിലായിരുന്നു നമ്മളെ നെക്ക് ബാൻഡ് ഉണ്ടായിരുന്നു. അതായത് ഉള്ളിലല്ല, അതിന്മേ. അപ്പോൾ അധികം ആൾക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ നെക്ക് ബാൻഡാണ്. നല്ല ക്വാളിറ്റിയാണ്. ഇതിൽ പെട്ടെന്ന് തന്നെ ബ്ലൂടൂത്ത് കണക്റ്റൊക്കെ ആവും. അപ്പോൾ കാക്ക പ്രോഡക്റ്റ് വളച്ചും നീർത്തിയും വലിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്, ഒന്നും ആകണില്ല. മൊബൈൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള മൊബൈൽ സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ താത്താക്ക് അധികം നേരം ഇങ്ങനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഷേക്ക് ആകുന്നുണ്ട്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിലൂടെ 3 കോംബോ ഓഫറായിട്ട് കിട്ടുന്നത്. അപ്പോൾ നെക്ക് ബാൻഡിൻ്റെ ബഡ്സൊക്കെ നല്ല ഇതാണ്, വയറൊക്കെ നല്ല ഇതിലുണ്ട്. സേഫായിട്ട് ചെവിയിൽ വെക്കണ മാതിരിയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഹെഡ്സെറ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. അതായത് പാക്കറ്റ് ഒന്ന് എടുത്ത് നോക്കാം. ചെറിയൊരു പാക്കറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ നല്ല വയറില്ല, വലിപ്പമില്ല ഒരു ഹെഡ്സെറ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബഡ്സ് തമ്മിൽ മുട്ടും, ഒട്ടി നിൽക്കും, അങ്ങനെയാണ് ഉള്ളത്. നമുക്കത് അവിടെ മാറ്റിയേക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ബ്ലൂടൂത്ത് സ്പീക്കർ, അതായത് JBL ബ്ലൂടൂത്ത് സ്പീക്കർ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. നല്ല സേഫായിട്ടാണ് പാർസലൊക്കെ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം. ബോക്സിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ളത് ചാർജിങ്, USB, അതുപോലെ റെക്കോർഡിങ്, ഫോണിൻ്റെ സിമ്പിളൊക്കെയാണ് ഉള്ളത്.
ഇത് വന്നിട്ട് ഏത് ബ്ലൂടൂത്ത് ഡിവൈസിൻ്റെ ഇതിലും കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ സ്പീക്കർ വന്നിട്ട് 6 വെറൈറ്റി കളറിൽ കിട്ടുന്നതാണ്. അടുത്ത പരിപാടി വന്നിട്ട് നമ്മൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെ സ്പീക്കർ അൺബോക്സിങ് ചെയ്യാണ്. പിന്നെ ഇത് വന്നിട്ട് ഒരു ബോക്സ് ഉള്ളിലുണ്ടായി, നമുക്ക് അത് വലിച്ചെടുക്കാൻ പറ്റിയിരുന്നു. പക്ഷേ നമുക്ക് ആദ്യം അറിയാത്തതുകൊണ്ട് നമ്മളത് ആദ്യം മേലെ നിന്ന് തന്നെയാണ് ഓപ്പൺ ചെയ്തു. ഉള്ളിൽ ഒരു പ്ലാസ്റ്റിക്കിൽ കവർ ചെയ്തിട്ടാണ് സ്പീക്കർ ഉണ്ടായിരുന്നത്. സ്പീക്കർ വന്നിട്ട് റെഡാണ്. 6 വെറൈറ്റി കളറുണ്ട്. നമ്മൾ എടുത്തത് റെഡാണ്, നമ്മളല്ല, നമ്മളെ കൂട്ടുകാരന്. അപ്പോൾ അവന് നമ്മളുടെ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റാണ്. നമ്മൾ യൂട്യൂബിൽ ഒന്ന് അൺബോക്സിങ് ചെയ്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ നമുക്ക് തന്നതാണ്. സ്പീക്കറിൻ്റെ മുകളിലായിട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഓപ്പൺ ചെയ്യുന്ന സ്പേസ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്താൽ നമുക്ക് USB കണക്ഷൻ അതുപോലെ SD കാർഡ് പോർട്ടൊക്കെ ഉണ്ടാകും. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കാണാം പവർ ബട്ടനും വോളിയം ബട്ടനും മറ്റു ഓപ്ഷൻസൊക്കെ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു നല്ല JBL സ്പീക്കർ ഉണ്ടോ, നല്ല പ്രോഡക്റ്റ് ആണോ എന്ന്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ബ്രാൻഡിങ് പ്രോഡക്റ്റാണ് നമ്മളെ കയ്യിലുള്ളത്. JBL ബ്ലൂടൂത്ത് സ്പീക്കർ, നെക്ക് ബാൻഡ് അതുപോലെ ഹെഡ്സെറ്റ്, ഇത് മൂന്നും നമുക്ക് ഒറ്റ ഓഫറിൽ ഒറ്റ വിലക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആർക്കും ബന്ധപ്പെടാം. നല്ലൊരു ബ്രാൻഡിങ് പ്രോഡക്റ്റാണ് നമ്മൾ ഇവിടെ അൺബോക്സിങ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അൺബോക്സിങ് കഴിഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ അല്ലേ അൺബോക്സിങ്. നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ JBL നല്ല ഒരു സ്പീക്കർ എല്ലാവരും വാങ്ങാനൊക്കെ ചോദിക്കണേ, ഇതിന് വില കുറവുണ്ടോ, JBL സ്പീക്കർ ഉണ്ടോ ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെ ഓൺലൈൻ ഷോപ്പിങ്ങിലും ഇപ്പോൾ ഈ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആർക്കും ആണെങ്കിലും വാങ്ങാം. പിന്നെ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല സൗണ്ടും സിസ്റ്റം ഒക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് നമ്മളെ കസ്റ്റമർ പ്രോഡക്റ്റ് ആണ്, ഒരാൾ വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അൺബോക്സിങ് ചെയ്ത് നിങ്ങൾക്ക് അവന് ഞങ്ങൾക്ക് തന്നതാണ്. യൂട്യൂബിൽ ഇടാനും കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാനും വീഡിയോ ആയിട്ട് ഇതാക്കാനും വേണ്ടി അവൻ തന്നതാണ്. അപ്പോൾ ഇത് എനിക്ക് പൊന്തണമൊന്നുമില്ല, ഞാൻ കുറച്ചൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കി. എന്നിട്ട് അത്ര വെയിറ്റ് നമുക്ക് പൊക്കാൻ പറ്റില്ല. നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ഈ പ്രോഡക്റ്റുകൾ മറ്റുള്ളവർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോയുടെ. നല്ല നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റ് നമ്മളെ കമ്പനിയിൽ ഉണ്ട് കേട്ടോ, ആവശ്യമുള്ളവർ പറയണം. അപ്പോൾ നമ്മൾ ഇതിന്റെ വില നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അത് നോക്കുക, അതുപോലെ സാധനം വാങ്ങാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം. അപ്പൊ ഇതേമാതിരി മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ പറയുന്നു നിങ്ങളുടെ സ്വന്തം നിസാർ പാടന്തറ. നിസാജ് പാടന്തറ.